അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണീ. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം ഇന്ന് തൃതീയ സ്കന്ധം 7-ാമത്തെ അധ്യായത്തിൽ 1 മുതൽ 8 കൂടിയുള്ള ശ്ലോകങ്ങളാണ് പാരായണം ചെയ്ത് സമർപ്പിക്കുന്നത്. തത്വനിരൂപണം എന്ന നാമത്തോടുകൂടി ഈ 7-ാമത്തെ അധ്യായം ബ്രഹ്മാവിൻ്റെ വാക്കുകളോടുകൂടി ആരംഭിക്കുന്നു. ബ്രഹ്മോവാച ഏവം പ്രഭാവാ സാ ദേവി മയാ ദൃഷ്ട്വാധ വിഷ്ണുനാ ശിവേനാപി മഹാഭാഗാ താസ്താ ദേവ്യ പൃഥക് പൃഥക്. വ്യാസ ഉവാച ഇത്യാകർണ്യ പിതുർവാക്യം നാരദോ മുനിസത്തമാ പപ്രച്ഛ പരമപ്രീത പ്രജാപതിമിദം വച. നാരദ ഉവാച പുമാനാദ്യോ വിനാശീയോ നിർഗുണോച്യുതിരവ്യയാ ദൃഷ്ടശ്ചൈവാനുഭൂതശ്ച തദ്വദസ്വ പിതാമഹ. ത്രിഗുണാ വീക്ഷിതാ ശക്തിർ നിർഗുണാ കീദൃശീ പിതാ തസ്യാ സ്വരൂപം മേ ബ്രൂഹി പുരുഷസ്യ ച പത്മജ. യദർത്ഥം ച മയാ സ്തപ്തം ശ്വേതദ്വീപേ മഹത്തപ ദൃഷ്ടാ സിദ്ധാ മഹാത്മാനസ്താപസാ ഗതമന്യവ. പരമാത്മാന സംപ്രാപ്തോ
മയാസൗ ദൃഷ്ടിഗോചര പുനഃ പുനഃ തപസ്തീവ്രം കൃതം തത്ര പ്രജാപതേ ഭവതാ സഗുണാശക്തിർദൃഷ്ടാ താത മനോരമാ നിർഗുണാ നിർഗുണശ്ചൈവ കീദൃശൗ തൗ വദസ്വ മേ. ശ്രീവ്യാസ ഉവാച ഇതി പൃഷ്ട പിതാ തേന നാരദേന പ്രജാപതി ഉവാച വചനം തദ്ധ്യം സ്മിതപൂർവം പിതാമഹ. ശ്രീജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീപാർവത്यै നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 7-ാമത്തെ അധ്യായത്തിൽ 1 മുതൽ 8 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇപ്പോൾ ഭാഷാഗാനമായി ഈ തൃക്കാർത്തിക ദിനത്തിൽ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ബ്രഹ്മാവ് പറഞ്ഞു, മഹാഭാഗ ഈ വിധത്തിൽ മഹാത്മ്യമുള്ള ദേവിയെ മഹാവിഷ്ണുവും ശിവനും ഞാനും ദർശിച്ചു. വ്യാസൻ പറഞ്ഞു, മുനിശ്രേഷ്ഠനാം നാരദൻ പിതാവിന്റെ വാക്കു കേട്ടു. ബ്രഹ്മപ്രജാപതിയോടു ഏവം ചോദിച്ചു, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. നാരദൻ പറഞ്ഞു, നാശമില്ലാ നിർഗുണനാം അവ്യയൻ ആദ്യൻ തന്റെ കണ്ടതും കേട്ടതുമായ രൂപം വർണ്ണിക്കൂ. ശക്തിയുടെ സഗുണമാം രൂപത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. ശക്തിയുടെ നിർഗുണമാം രൂപമെന്താണ്? ശക്തിയുടെ രൂപത്തിനുമൊപ്പം ഭവാൻ പറഞ്ഞാലും അദ്ദേഹത്തിൻ രൂപത്തെയും വിസ്തരിച്ചാലും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഇതിനായി ശ്വേതദ്വീപിൽ ഉഗ്രതപം ചെയ്തു ഞാനും. ഇവിടെ കണ്ടുവല്ലോ ഞാൻ മഹാത്മാക്കളെ. എങ്കിലുമാ പരമമാ സ്വരൂപത്തെ കണ്ടതില്ല.
എത്രയും ഘോരമാം തപം തുടർന്നു ഞാനും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മനോഹരമാകും സഗുണശക്തിയെ കണ്ടു ഭവാൻ നിർഗുണനും നിർഗുണയും എപ്രകാരത്തിൽ. വ്യാസൻ പറഞ്ഞു, നാരദൻ ചോദിച്ച നേരം പ്രജാപതിയായിടുന്ന നാൻമുഖനോ പുഞ്ചിരിച്ചു ഏവം പറഞ്ഞു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി നാരായണ, അമ്മേ ലക്ഷ്മി നാരായണ, അമ്മേ ഭദ്രേ നാരായണ, അമ്മേ ശരണം. ദേവി ശരണം. ലക്ഷ്മി ശരണം. ഭദ്രേ ശരണം. വാണി ശരണം. കാളി ശരണം. ഭദ്രകാളി ശരണം. ഭദ്രകാളി ശരണം. ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ജഗദംബികായൈ നമഃ. ഇന്ന് തൃക്കാർത്തികയുടെ ധന്യധന്യമായ ഈ സായം സന്ധ്യയിൽ തൃക്കാർത്തിക ദീപം എന്നൊരു കവിത ഇപ്പോൾ ചൊല്ലി സമർപ്പിക്കുകയാണ്. എനിക്ക് ജ്യേഷ്ഠതുല്യനായ ശ്രീ കാട്ടുശ്ശേരി പിഷാരത്ത് മുരളീധരൻ എഴുതിയ വരികളാണ് ഇവിടെ പാടി അമ്മയുടെ തൃപാദങ്ങളിൽ സമർപ്പിക്കുന്നത്. തൃക്കാർത്തിക പുണ്യദിനത്തിലിന്ന് ഉത്സാഹമോടെ തിരികൾ കൊളുത്തി ദിക്കാകെ കാണുന്ന വിധത്തിൽ ദീപക്കൂട്ടങ്ങൾ നാടാകെ നിരന്നു കാണാം. ഇന്നത്തെ സന്ധ്യയ്ക്കു പ്രകാശമേറും തിങ്ങുന്ന ദീപപ്രഭയാലെങ്ങും വിണ്ണിന്നുടുക്കൾ നിറയുന്ന പോലെ മണ്ണിൽ വിളക്കിൻ തിരികൾ ജ്വലിക്കും. ക്ഷേത്രങ്ങൾ ഗേഹങ്ങൾ തുടങ്ങിയുള്ള സ്ഥാനങ്ങൾ ദീപാങ്കിതമായി നിൽക്കെ കാണുന്ന ഋത്തുക്കളുമാർന്നിടുന്നു മോദം പ്രകാശസ്ഫുരണങ്ങളാലെ. സന്ധ്യയ്ക്കു ദീപാരതി വേളയിങ്കൽ പൊന്തുന്ന വാദ്യാരവഘോഷമധ്യേ സന്തോഷമുൾത്താരതിലേന്തി നിൽക്കും ചിന്താവിഹീനം ബഹുഭക്തക്ഷേത്രേ. ലോകേശ്വരി പാർവതി ദേവി തന്റെ പാരം വിശിഷ്ടം ദിവസത്തിലിന്ന് പാദാംബുജദ്വന്ദ്വമതിൽ പ്രണാമം മേകുന്നവർക്കൊക്കെ ശുഭം ഭവിക്കും. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീ
നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെന്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ, വീഴുന്നു ജ്ഞാനാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് 193 ദിവസം. ഇന്ന് തൃക്കാർത്തികയുടെ പുണ്യം നിറഞ്ഞ ദിവസം കൂടിയാണ്. ആ ധന്യമായ ഈ സന്ധ്യയിൽ ശ്രീമദ് ദേവി ഭാഗവതം 3-ാമത്തെ സ്കന്ധത്തിൽ 7-ാമത്തെ അധ്യായത്തിലെ ആദ്യത്തെ 8 ശ്ലോകങ്ങളാണ് നമ്മൾ പാരായണം ചെയ്തതും അതേപോലെ ഭാഷാഗാനമായി വഞ്ചിപ്പാട്ടിൻ്റെ ഇടത്തിൽ പാടി സമർപ്പിച്ചതും. ഇവിടെ ബ്രഹ്മാവ് പറയുന്നു, ഏവം പ്രഭാവാ സാ ദേവി മയാ ദൃഷ്ടാധ വിഷ്ണുന ശിവേനാപി മഹാഭാഗ താസ്താ ദേവ്യ പൃഥക് പൃഥക്. ഹേ മഹാഭാഗ, ബ്രഹ്മാവ് ആരോടാ പറയണത്? തൻ്റെ പുത്രനായ നാരദനോട് പറയുകയാണ്. നാരദ മഹർഷി ഇവിടെ തൻ്റെ പുത്രനായിരിക്കുന്ന നാരദന്റെ അടുത്ത് പറയണു, ഇങ്ങനെ ഇത്രയും മാഹാത്മ്യമുള്ള ആ ദേവിയെയും മറ്റു ദേവിമാരെയും, ഏവം പ്രഭാവാസാ ദേവി താസ്താ ദേവ്യ, മറ്റ് ദേവിമാരെയൊക്കെ ഞാനും വിഷ്ണുവും മഹാദേവനും ദൃഷ്ട്വാധ വിഷ്ണുനാ ശിവേനാപി മയാ, ഞങ്ങളൊക്കെ വേറെ വേറെ വേണ്ട പോലെ ദർശിച്ചു ആ ഭഗവതിയെ. പിന്നെയോ വേദവ്യാസം പറയുന്നു, ഇത്യാകർണ്യ പിതൃവാക്യം നാരദോ മുനിസത്തമ. അച്ഛൻ്റെ ഈ വാക്കുകൾ കേട്ടിട്ട് മുനിസത്തവനായിരിക്കുന്ന മുനിശ്രേഷ്ഠനായിരിക്കുന്ന നാരദൻ പപ്രച്ഛ പരമപ്രീത പ്രജാപതിമിതം വച, പ്രജാപതിയായ ബ്രഹ്മാവിനോട് അദ്ദേഹം ഇങ്ങനെ ചോദിച്ചു. എന്താ നാരദൻ ചോദിച്ചത്? പുമാനാദ്യോ വിനാശീയോ നിർഗുണോ അച്യുതരവ്യയ. ഹേ പിതാമഹ, വിനാശമില്ലാത്ത അവിനാശി നിർഗുണൻ, അതേപോലെ തന്നെ അക്ഷര സ്വരൂപനും അവ്യയനും ആയിരിക്കുന്ന, അക്ഷരം ക്ഷരമില്ലാത്തത് അത് അച്യുതൻ. അപ്പോ ആ ച്യുതിയില്ലാത്ത അവ്യയനായിരിക്കുന്ന ആദ്യനായിരിക്കുന്ന പുരുഷന്റെ ദൃഷ്ടശ്ചൈവാനുഭൂതശ്ച തദ്വദസ്വ പിതാമഹ. എന്താ പറയേണ്ടത്? അങ്ങ് കേട്ടതും അങ്ങ് കാണുകയോ കേൾക്കുകയോ ചെയ്ത രൂപം, ആ ആദ്യ പുരുഷന്റെ രൂപത്തെ എന്താണ് എന്ന് വർണ്ണിക്കൂ. തദ്വദസ്വ, അത് പറയൂ. ത്രിഗുണാ വീക്ഷിതാശക്തിർ നിർഗുണാ കീദൃശീ പിത തസ്യാ സ്വരൂപം മേ ബ്രൂഹി പുരുഷസ്യ ച പത്മജ. ഹേ പത്മജനായിരിക്കുന്ന അച്ഛ, താമരപ്പൂവിൽ നിന്നുണ്ടായ കമലജനായിരിക്കുന്ന തൻ്റെ പിതാവിനോട് നാരദൻ ചോദിക്കുകയാണ്, ശക്തിയുടെ ത്രിഗുണാത്മകമായിരിക്കുന്ന രൂപം, ആ സഗുണമായ രൂപം ഞാൻ കണ്ടിട്ടുണ്ട്, വീക്ഷിത. ആ ഭഗവതിയുടെ തസ്യാ നിർഗുണസ്വരൂപം നിർഗുണാ കീദൃശീ പിത, ആ നിർഗുണ രൂപം എങ്ങനെയാണ്? തസ്യാ സ്വരൂപം മേ ബ്രൂഹി, ആ സ്വരൂപത്തെ പറഞ്ഞു തരൂ. പുരുഷസ്യ ച പത്മജ, ആ ശക്തിയുടെ മാത്രമല്ല ആദ്യ പുരുഷനായിരിക്കുന്ന ആ ചൈതന്യത്തിൻ്റെയും സ്വരൂപത്തെ എന്താണ് എന്ന് എനിക്ക് പറഞ്ഞു തരൂ. യദർത്ഥം ച മയാ തപ്തം ശ്വേതദ്വീപേ മഹത്തപ.
ഇതറിയാൻ വേണ്ടി ശ്വേതദ്വീപിൽ വെച്ച് ഞാൻ മഹത്തായ ഉഗ്രമായ തപസ് ചെയ്യുകയുണ്ടായി. ദൃഷ്ടുവ സിദ്ധ മഹാത്മാനസ്താപസ ഗതമന്യവഹ. ഗതമന്യവഹ എന്ന് പറഞ്ഞാൽ കോപം ഇല്ലാതെയായ, ക്രോധം ഇല്ലാത്ത, വളരെ ശാന്തശീലരായിരിക്കുന്ന സിദ്ധന്മാര്, മഹാത്മാക്കളായിരിക്കുന്ന ഒട്ടേറെ പേരെ, ഒട്ടേറെ താപസന്മാരെ അച്ഛ ഞാൻ ശ്വേതദ്വീപിൽ അതിഗംഭീരമായിട്ടുള്ള തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കാണുകയുണ്ടായി. പരമാത്മാന സംപ്രാപ്തോ മയാസൗ ദൃഷ്ടിഗോചര. എന്നാൽ ഇത്രയൊക്കെ തപസ് ചെയ്തിട്ടും ആ പരമാത്മാവ് എനിക്ക്, എൻ്റെ ദൃഷ്ടിക്ക് ഗോചരമായില്ല, എനിക്ക് കാണാനായിട്ട് സാധിച്ചില്ല എന്ന്. ഹേ പ്രജാപതേ. അപ്പോ അവിടെ വെച്ച് പുനഃ തപസ്തീവ്രം കൃതം തത്ര പ്രജാപതേ. അവിടെ വെച്ച് ഞാൻ എന്ത് ചെയ്തു? വീണ്ടും വീണ്ടും ഈ ഒരു ആഗ്രഹത്തെ സഫലമാകാൻ ആഗ്രഹിച്ചുകൊണ്ട്, എൻ്റെ മനോരഥ പൂർത്തിക്ക് വേണ്ടി ഞാൻ വീണ്ടും വീണ്ടും മഹത്തമമായിരിക്കുന്ന തപസ് അവിടെ ചെയ്തു. ഭവത സഗുണാശക്തിർ ദൃഷ്ടാ താത മനോരമ. ഹേ പിതാവേ, നിർഗുണശ്ചൈവ കീദൃശൗ തൗ വദസ്വമേ. മനോഹരമായ ആ സഗുണശക്തിയെ അങ്ങ് കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ കണ്ടു, അങ്ങും കണ്ടിട്ടുണ്ട്. എന്നാൽ ആ നിർഗുണശക്തിയെ ഞാൻ കണ്ടിട്ടില്ല. ആ നിർഗുണമായിരിക്കുന്ന ശക്തി കീദൃശൗ തൗ വദസ്വമേ, എങ്ങനെയാണ് ആ നിർഗുണമായ ശക്തി എന്ന് എനിക്ക് പറഞ്ഞു തരണേ, എന്നോട് പറയണേ. വേദവ്യാസം പറയുകയാണ്, ഇതി പൃഷ്ട പിതാ തേന നാരദേന പ്രജാപതി ഉവാച വചനം തദ്ധ്യം സ്മിതപൂർവം പിതാമഹ. ഇങ്ങനെ ആ നാരദൻ ചോദിച്ചപ്പോ പ്രജാപതിയായ ബ്രഹ്മാവ് സ്മിതപൂർവം പുഞ്ചിരിച്ചും കൊണ്ട് ആ യാഥാർത്ഥ്യം എന്താണ് എന്ന് പറഞ്ഞു. ഉവാച വചനം തദ്ധ്യം സ്മിതപൂർവം പിതാമഹ. എന്താണോ ആ യാഥാർത്ഥ്യം, എന്താണോ സത്യം, ആ ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് അതിനെ അവിടെ ബ്രഹ്മാവ് പറഞ്ഞു എന്ന് സൂചിപ്പിക്കുകയാണ്. ഇനി ബ്രഹ്മാവിൻ്റെ വാക്കുകളാണ് നമ്മൾ നാളെ കേൾക്കുക. ഇന്നിപ്പോൾ അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ ഭക്തിപൂർവം ഈ അക്ഷരപ്പൂക്കളെ സമർപ്പിക്കുന്നു. എല്ലാവർക്കും തൃക്കാർത്തികയുടെ ആശംസകൾ നേരുന്നു. ഓം ശ്രീ ജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപ
രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം
ശ്രീമഹാദേവ്യൈ നമഃ.